നമസ്കാരം. ഇപ്പോ അടുത്തിടെ വൈറൽ പനി വന്നവർക്ക് എല്ലാവർക്കും അറിയാം ഈ ചുമ ഒരുപാട് നീണ്ടു നിൽക്കുന്നുണ്ട്. പനിയൊക്കെ മാറി ഏകദേശം അസുഖം മാറി എന്ന് വിചാരിക്കുമ്പോൾ പോലും ചുമ ഇങ്ങനെ ബാക്കി നിൽക്കുകയും നമ്മുടെ ദൈനംദിന കാര്യങ്ങളിൽ തന്നെ മുടക്കം വരുന്ന രീതിയിൽ ശല്യപ്പെടുത്തുകയും ചെയ്യുന്നുണ്ട്. അപ്പോൾ ഈ ചുമയുടെ ചില കാരണങ്ങളെ കുറിച്ച് നോക്കാം. ചുമ ആദ്യമായിട്ട് പറയട്ടെ, ഒരു രോഗമല്ല, ഒരു രോഗലക്ഷണമാണ്. അപ്പൊ എന്തിന്റെയൊക്കെ രോഗലക്ഷണമാകാം ചുമ? നമുക്കറിയാം, ചെറിയ ഒരു മൂക്കൊലിപ്പ്, ചുമ, അങ്ങനെ അപ്പർ റെസ്പിറേറ്ററി അല്ലെങ്കിൽ ശ്വാസനാളത്തിന്റെ മുകൾ ഭാഗങ്ങളിലുള്ള ഇൻഫെക്ഷൻ, അണുബാധ ഒക്കെ കൊണ്ട് തന്നെ വരാം. പിന്നെ അതിന്റെ താഴെ ശ്വാസനാളത്തിന്റെ താഴെ ഭാഗങ്ങൾ, അതായത് ന്യൂമോണിയ, ബ്രോങ്കൈറ്റിസ്, അത്തരത്തിലുള്ള പ്രശ്നങ്ങൾ കൊണ്ട് ചുമ വരാം. പിന്നെ വളരെ കടുത്ത സീരിയസ് കാര്യങ്ങളുടെ ലക്ഷണമാവാം ചുമ. അതായത് TBയുടെ ലക്ഷണമാവാം, ശ്വാസകോശത്തിലെ ക്യാൻസറിന്റെ ലക്ഷണമാവാം, പിന്നെ ഹൃദ്രോഗം, അതായത് ഹൃദയ നല്ല രീതിയിൽ പമ്പ് ചെയ്യാതെ വരുന്ന അല്ലെങ്കിൽ കാർഡിയാക് ഫെയിലിയർ അല്ലെ ഹാർട്ട് ഫെയിലിയർ എന്ന് പറയുന്ന ഒരു പ്രശ്നത്തിന്റെ ഭാഗമായി ശ്വാസകോശത്തിന് കൺജഷൻ വന്നിട്ട് ചുമ വരാം. അപ്പൊ ചിലപ്പോൾ ഒരു ഹൃദ്രോഗ ലക്ഷണം പോലും ആവാം ചുമ. പിന്നെ അതല്ലാതെ തന്നെ ഇൻഫെക്ഷൻസ് അല്ലാതെ ചില കാര്യങ്ങൾ ചുമ ഉണ്ടാക്കാം. ഉദാഹരണത്തിന് ഒന്ന് റിഫ്ലക്സ്, അതായത് അസിഡിറ്റി, അല്ലെങ്കിൽ നമ്മുടെ ആമാശയത്തിലെ ആസിഡ് തിരിച്ച് കയറി വരുന്ന ഒരു അവസ്ഥയുണ്ട്. നമ്മൾ അതിന് GERD എന്ന് പറയും, ഗ്യാസ്ട്രോ ഇസോഫേജിയൽ റിഫ്ലക്സ് ഡിസീസ്. ഇത്തരത്തിലുള്ള ആസിഡിറ്റിയുടെ പ്രശ്നങ്ങൾ കൊണ്ട് ചുമ വരാം. അലർജിയുടെ പ്രശ്നങ്ങൾ കൊണ്ട് ചുമ വരാം. പുകവലിയുടെ ഒരു പാർശ്വഫലമായിട്ട് ശ്വാസകോശ രോഗമുണ്ടായിട്ട് ചുമ വരാം. അപ്പോൾ ഇത്തരത്തിൽ ചില ശ്വാസകോശ സംബന്ധമായിട്ട് അല്ലാത്ത അസുഖങ്ങൾ കൊണ്ടുപോലും ചുമ വരാം. അപ്പൊ അതുകൊണ്ട് ഒരു ചുമ വരുമ്പോൾ ആദ്യം ഒരു 4-5 ദിവസം ചുമ ഉണ്ടായി, നമ്മൾ അണുബാധ നേരെ ചികിത്സിച്ചു കഴിഞ്ഞ് അതിന് വേണ്ടുന്ന കഫ് സിറപ്സ് കുടിച്ചു. കഫ് സിറപ്പ് പോലും തിരഞ്ഞെടുക്കേണ്ടത് ചുമയ്ക്ക് എങ്ങനെയാണ്, കഫമുണ്ടോ ഇല്ലയോ, വരണ്ട ചുമയാണോ എന്നൊക്കെ ഉള്ള അനുസരിച്ചാണ്. അതുകൊണ്ട് ഒരു 4-5 ദിവസത്തിൽ കൂടുതൽ നീണ്ടുപോകുന്ന ചുമയുണ്ടെങ്കിൽ തീർച്ചയായിട്ടും വൈദ്യസഹായം തേടേണ്ടതാണ്. പ്രത്യേകിച്ച് 2 ആഴ്ചയിൽ കൂടുതലുള്ള ചുമ, എല്ലാവരും അലർജിയുടെ ചുമയാണെന്ന് പറഞ്ഞ് നിസ്സാരമാക്കി അത് വെച്ചുകൊണ്ടിരിക്കാറുണ്ട്. ഒരുപക്ഷെ അലർജിയുടെ ചുമ തന്നെ ആകാം. ചിലപ്പോൾ സൈനസൈറ്റിസ് ഏറെക്കാലം നീണ്ടു നിന്ന് ഒരു ദ്രാവകം നമ്മൾ കിടക്കുന്ന അവസരത്തിൽ ഇങ്ങനെ തൊണ്ടയിലേക്ക് ഒഴുകി വന്നിട്ട് ചുമയുണ്ടാക്കാം. തൊണ്ടയിൽ ഒരു ഇറിറ്റേഷൻ ഉണ്ടായിട്ട് പെട്ടെന്ന് കിടക്കുമ്പോൾ ചുമയുണ്ടാകുന്നു. ഇത്തരത്തിലുള്ള ലക്ഷണങ്ങളൊക്കെ ഒരുപക്ഷെ ഒരു നീണ്ടുപോകുന്ന സൈനസൈറ്റിസിന്റെയോ അലർജിയുടെയോ ഒക്കെ തന്നെ ലക്ഷണങ്ങളാകാം. പക്ഷേ 2 ആഴ്ചയിൽ കൂടുതലുള്ള ചുമയുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒരു ചെസ്റ്റ് എക്സ്റേ എടുത്ത് ശ്വാസകോശത്തിന് തകരാറുകളൊന്നുമില്ല, പ്രത്യേകിച്ച് TBയുടെ ഇൻഫെക്ഷൻ ഇല്ല എന്ന് ഉറപ്പുവരുത്തേണ്ടതാണ്. നമുക്കറിയാം, ഇപ്പം വളരെ ഈസി ആയിട്ട് ചെയ്യാവുന്ന ഒന്നാണ് ചെസ്റ്റ് എക്സ്റേ എന്ന് പറയുന്നത്. അതുപോലെ തന്നെ TBയുടെ കഫത്തിന്റെ പരിശോധന ഗവൺമെന്റ് സെന്റേഴ്സിലെല്ലാം ഫ്രീ ആയിട്ട് തന്നെ ചെയ്ത് നൽകപ്പെടുന്നുണ്ട്. അപ്പൊ അതിനകത്ത് യാതൊരു മടിയും വിചാരിക്കേണ്ടതില്ല. പരിപൂർണമായിട്ട് ചികിത്സിച്ച് ഭേദമാക്കാവുന്ന ഒരു രോഗമാണ് ട്യൂബർകുലോസിസ് അല്ലെങ്കിൽ ക്ഷയം എന്ന് പറയുന്നത്. അപ്പൊ അതുകൊണ്ട് അതിന്റെ പരിശോധനകൾ ചെയ്യാൻ യാതൊരു കാരണവശാലും മടിക്കേണ്ടതില്ല. ഡയാലിസിസ് ചെയ്യുന്ന രോഗികൾ, മറ്റ് ക്യാൻസേഴ്സിന്റെ ചികിത്സയിൽ ഇരിക്കുന്ന രോഗികൾ, അല്ലെ പ്രമേഹമുള്ള രോഗികൾ, അല്ലെങ്കിൽ രോഗപ്രതിരോധ ശേഷി കുറയ്ക്കുന്ന മരുന്നുകൾ ഉപയോഗിക്കുന്ന രോഗികൾ എന്നിവർക്കെല്ലാം ക്ഷയരോഗ സാധ്യത കൂടുതലാണ്. അത്തരത്തിലുള്ള ആൾക്കാർ തീർച്ചയായിട്ടും കഫത്തിന്റെ പരിശോധന ചെയ്തു നോക്കേണ്ടതാണ്. അപ്പം ചുമ ഒരു ലക്ഷണമാണ്. അതൊരു വളരെ നിസ്സാരമായിട്ടുള്ള വൈറൽ പനിയുടെ ലക്ഷണം മുതൽ ഒരു ഗുരുതര രോഗത്തിന്റെ ലക്ഷണം വരെ ആവാം. അപ്പൊ 2 ആഴ്ചയിൽ കൂടി നിൽക്കുന്ന ചുമ നിസ്സാരമായി എടുക്കരുത്. അതിന് വേണ്ടുന്ന പരിശോധനകൾ, അതായത് പ്രത്യേകിച്ച് ചെസ്റ്റ് എക്സ്റേയും കഫ പരിശോധനയും ചെയ്തതിന് ശേഷം, ഒരുപക്ഷെ അലർജി ആയിരിക്കാം, അല്ലെങ്കിൽ ചില ആസ്മയുടെ വകഭേദങ്ങൾ ചുമയായിട്ട് മാത്രം പ്രത്യക്ഷപ്പെടാറുണ്ട്. അപ്പോൾ കഫ് സിറപ്പ് കൊണ്ട് മാത്രം കാര്യം നടന്നു എന്ന് വരില്ല. ചില സമയത്ത് നമുക്ക് ഇൻഹേലേഴ്സ് ഉപയോഗിക്കേണ്ടി വരും. അപ്പോൾ ഇത്തരത്തിൽ അതിന് കൃത്യമായ ഒരു വൈദ്യസഹായം തേടി അതിനൊരു രോഗനിർണയം നടത്തേണ്ടത് അത്യാവശ്യമാണ്. താങ്ക് യു.